ഹായ് ഗൈസ്, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് ആപ്പിൾ വാച്ച് സീരീസ് 7ന്റെ. ഇപ്പം ഞാനൊരു ഫോൺ കോൾ ചെയ്തിട്ടുണ്ട് ഇവിടെ വേറെ ഒരു ഫോണിൽ. ആ ഫോൺ എൻ്റെ ഫുൾ കോൺവെർസേഷൻ റെക്കോർഡ് ചെയ്യുവാണ്. പിന്നെ ഞാൻ ഇത് GSM മോഡിൽ യൂസ് ചെയ്യുവാണ്. ഇത് സെല്ലുലർ വാച്ച് ആണ്. ഇത് എൻ്റെ ഫോൺ യൂസ് ചെയ്യുന്നില്ല. ഇത് ഡയറക്റ്റ്ലി ഞാൻ ഇവിടുന്ന് കോൾ ചെയ്യുക, ഇതിൻ്റെ മൈക്ക് യൂസ് ചെയ്യുക. നമ്മൾ ഈ വീഡിയോയിൽ നോക്കും ഇതിന്റെ മൈക്ക് എത്ര നല്ലതാണ്, നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ചെയ്യുമോ ഇല്ലയോ, എല്ലാ സാധനം ഞാൻ ഈ വീഡിയോയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കും. ഇത് ഫസ്റ്റ് ടെസ്റ്റ് ആണ്. ഞാൻ സ്റ്റുഡിയോനകത്ത് ഇരിക്കുവാണ്. സ്റ്റുഡിയോയിൽ എൻ്റെ ഫാൻ ഓൺ ആണ്, അത്രേ ഉള്ളൂ. ബാക്കി ഒരു ഒച്ചയില്ല. ഇപ്പം ഒരു ആഫ്റ്റർനൂൺ 3 o'clock ആണ്. ഇപ്പം ആൾക്കാരൊന്നും വെളിയിലില്ല. അത് കാരണം ഇപ്പം ഓൺലി ഫാനിന്റെ സൗണ്ട് ഉണ്ട് ഇവിടെ. കുറച്ചൊക്കെ കാറ്റിന്റെ ചിലപ്പം ഒച്ച വരുന്നുണ്ടായിരിക്കും. അതല്ലാതെ വേറെ ഒരു സൗണ്ട് ഇല്ല. ഇപ്പം വെളിയിൽ പോവാം. വെളിയിൽ പോയിട്ട് ബാക്കി ടെസ്റ്റ് ചെയ്യാം. പിന്നെ നോക്കാം ഇത് എത്ര നല്ല പെർഫോം ചെയ്യും. എന്നാ പോവാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഫോൺ കോൾ എടുത്താൽ ഈ സിനാരിയോയിൽ നിങ്ങൾക്ക് കൂടുതൽ കേൾക്കാൻ പറ്റില്ല. കാരണം ഒത്തിരി ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടായിരിക്കും. അത് കാരണം നിങ്ങൾക്ക് ഇത് ചെവിയുടെ അടുത്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ സംസാരിക്കേണ്ടി വരും. പക്ഷെ എമർജൻസി ആണെങ്കിൽ ഇങ്ങനെ ഫോൺ എടുക്കാൻ അത്ര ഒരു പ്രോബ്ലം ഇല്ല. ഞാൻ ഒത്തിരി പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. പക്ഷെ എമർജൻസി ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിൻ്റെ അടുത്താണെങ്കിൽ ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്. ഞാൻ സീസൺസ് മോളിൻ്റെ വെളിയിലാണ്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ട്രാഫിക്കിലാണെങ്കിൽ ഇപ്പം ഞാൻ സീസൺസ് മോൾ അമിനോറ മോളിൻ്റെ മുമ്പിലാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ വരുന്നില്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ആൾക്കാരുടെ അടുത്താണെങ്കിൽ ഇപ്പം ഞാൻ മോളിലാണ്, ഫുഡ് കോർട്ടിൽ ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതലല്ല. ഇവിടെ ഒത്തിരി മെഷീൻ്റെ ഒക്കെ ഒച്ചയുണ്ട്. ഒത്തിരി ഇവിടെ മ്യൂസിക് ഒക്കെ ഉണ്ട്. ഹോപ്പ്ഫുള്ളി അതൊക്കെ ഇത് ക്യാൻസൽ ഔട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമുക്ക് സംസാരിക്കാം എന്തായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്. സോ ബേസിക്കലി ഏത് സിറ്റുവേഷനിലും ഞാനിത് കൊണ്ട് പോയാൽ എനിക്ക് ഒരു പ്രോബ്ലം വന്നില്ല, എക്സെപ്റ്റ് വിൻഡ് സിനാരിയോ. സോ വിൻഡ് ഒത്തിരി ഇടിക്കുമ്പം ഇതിൻ്റെ മൈക്ക് മഫിൾഡായി പോകും. നിങ്ങൾക്ക് ഒത്തിരി കേൾക്കാൻ പറ്റില്ല. ബാക്കി എല്ലാ സിനാരിയോയിലും നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പം എല്ലാ സിനാരിയോയിലും നിങ്ങളുടെ കൈ നിങ്ങളുടെ വായിൻ്റെ എത്ര അടുത്താണ് അത്ര നിങ്ങൾക്ക് നല്ലപോലെ കേൾക്കാൻ പറ്റും. ഇത് ദൂരെ കൊണ്ടുപോയാൽ പിന്നെ ഒച്ച കുറഞ്ഞു പോകും. ഇത് അടുത്ത് കൊണ്ടുപോയാൽ ഒച്ച നല്ലപോലെ വരും. സ്പീക്കറുടെ വോല്യൂം നല്ല ലൗഡാണ്. ഒത്തിരി ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടെങ്കിൽ ചുമ്മാ ഇത് ചെവിയുടെ അടുത്ത് വെച്ചാൽ മതി. ഇവിടെയാണ് മൈക്ക് നിങ്ങളുടെ ഒച്ച പിടിക്കുന്നു. ഇവിടെയാണ് സ്പീക്കർ. ഇത് ഇവിടെ ഒച്ച നിങ്ങൾക്ക് കൊടുക്കുന്നു. അത് കാരണം ഇതിൻ്റെ ക്വാളിറ്റി ഒത്തിരി നല്ലതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ സ്റ്റാൻഡ് അലോൺ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഫോൺ വീട്ടിൽ വെക്കാം. ചുമ്മാ വാച്ച് എടുത്തിട്ട് വെളിയിൽ പോയാൽ മതി. നിങ്ങൾക്ക് എല്ലാം മെസ്സേജസും പിന്നെ കോളും എല്ലാം ഇവിടെ നിന്ന് പിക്ക് ചെയ്യാം. നോട്ടിഫിക്കേഷൻ ടെസ്റ്റ് ഞാൻ അതും ആ വീഡിയോ ഞാൻ ഇപ്പം ഇടാൻ പോവാണ്. അതിൽ ഇത് എന്തൊക്കെ നോട്ടിഫിക്കേഷൻ കാണിക്കും, എന്തൊക്കെ യൂസ് ചെയ്യാം, എങ്ങനെയൊക്കെ റെസ്പോണ്ട് ചെയ്യാം, അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ കാണിക്കാം. എന്നാൽ അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സെയിം വീഡിയോ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ വേറെ 2 ചാനലിൻ്റെ അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. എന്നാൽ അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാം വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.